ലോകത്ത് അനുസ്മരിക്കപ്പെടുന്നവരാരാണ്? ഭരണാധികാരി ആയതുകൊണ്ട് ഓർക്കപ്പെട്ടു കൊള്ളണമെന്നുണ്ടോ? ചരിത്ര പുരുഷന്മാരെന്ന് അവർ വിശേഷിപ്പിക്കപ്പെട്ടത് കൊണ്ട് അവർ തീർത്തും ഓർക്കപ്പെടുകയും അനുധാവനം ചെയ്യപ്പെടുകയും ചെയ്യപ്പെടുന്ന ആളായി കൊള്ളണമെന്നുണ്ടോ? ഉമർ റളിയല്ലാഹു അൻഹു സർവാത്മന ലോകത്തെല്ലാ ഇടത്തും ഓർക്കപ്പെടുകയും സമ്പൂർണമായും ജീവിതം മാതൃകായോഗ്യമാണ് എന്ന് വിലയിരുത്തപ്പെടുകയും ചെയ്ത ഉന്നതനായ വ്യക്തിത്വമാണ്. മൊത്തത്തിൽ സഹാബികളെ കുറിച്ച് റസൂലുള്ള പറഞ്ഞതറിയാമല്ലോ, അസ്ഹാബി കന്നുജോ, എന്റെ സമുദായം, എന്റെ സ്വഹാബികൾ ഉണ്ടല്ലോ, എന്റെ അനുയായികൾ ഉണ്ടല്ലോ, എന്റെ സന്തോഷത്തിലും എന്റെ ദുഃഖത്തിലും എന്റെ കൂടെ നിന്നിട്ടുള്ള എന്റെ പ്രിയങ്കരനായ അനുയായികൾ ഉണ്ടല്ലോ, മാനത്ത് മിന്നിത്തിളങ്ങുന്ന താരകങ്ങൾക്ക് സമാനമാണവർ, എല്ലാവർക്കും വെളിച്ചമുണ്ട്, എല്ലാവർക്കും പ്രകാശമുണ്ട്, എല്ലാവരിലും നന്മയുണ്ട്, എല്ലാവരും മിന്നിത്തിളങ്ങുന്നവരാണ്, അവരിൽ നിന്ന് നിങ്ങൾ ആരെ പിൻപറ്റിയാലും നിങ്ങൾ സന്മാർഗസ്ഥരാകുമെന്നാണ്. സ്വലാത്ത് ചൊല്ലൂ മുഹമ്മദ് മുസ്തഫ. അതിലും റളിയല്ലാഹുവിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. ഒരു ഹദീസ് ഇങ്ങനെയാണ്, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഞാൻ ഒരിക്കൽ ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൽ എന്റെ മുമ്പിൽ കുറെ ആളുകൾ ഇങ്ങനെ പ്രത്യക്ഷപ്പെടുകയാണ്. വഅലൈഹിം ഖുമുസ്, അവരൊക്കെ ഓരോ കുപ്പായങ്ങൾ ധരിച്ചിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ ചില ആളുകളുടെ കുപ്പായം അരവരെയുള്ളൂ, ചില ആളുകളുടേത് മുട്ടുവരെയേ ഉള്ളൂ, മറ്റു ചില ആളുകളുടേത് അവരുടെ നെഞ്ച് വരെയേ ഉള്ളൂ, ചില ആളുകളുടേത് കാലിന്റെ ഞെരിയാണി വരെയുണ്ട്. ഞാൻ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കി. അപ്പോഴാണ് വരുന്നത് ഉമർ റളിയല്ലാഹു അൻഹു, നബി പറഞ്ഞു കൊടുക്കുകയാണ്. നോക്കി ഞാൻ ഉമറിനെ നോക്കുമ്പോഴോ, ഉമറിന്റെ കുപ്പായം കാലിന്റെ ഞെരിയാണിയും വിട്ട് അതിങ്ങനെ ഉമർ വലിച്ചുകൊണ്ടാണ് വരുന്നത്. വലിച്ചുകൊണ്ടാണ് തന്റെ കുപ്പായവുമായി ഉമർ റളിയല്ലാഹു അൻഹു വന്നുകൊണ്ടിരിക്കുന്നത്. സഹാബികൾ ചോദിച്ചു നബിയെ, പരമാവധി കൂട്ടു, സഹാബികൾ ചോദിച്ചു നബിയെ, ആ സ്വപ്നത്തെ എങ്ങനെയാണ് നബിയെ അങ്ങ് വ്യാഖ്യാനിച്ചത്? എങ്ങനെയായിരിക്കും കുപ്പായിട്ടിട്ടുണ്ട്, എങ്ങനെയാണ് ആ സ്വപ്നത്തെ വ്യാഖ്യാനിച്ചത്? അവിടുന്ന് പറഞ്ഞു, ഞാൻ ആ കണ്ട സ്വപ്നത്തിലുള്ളത് അത് ദീനാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ദീൻ ഒരു കുപ്പായം പോലെയാണ്. അള്ളാഹു നമ്മുടെ കുപ്പായങ്ങൾക്കൊക്കെ നല്ല ഭംഗിയും മനോഹാരിതയും പ്രദാനം ചെയ്യട്ടെ. അങ്ങനെയാ പറഞ്ഞത്, അൽ ഇസ്ലാമു സിർബാൽ. ഒന്ന് ക്ലിയർ ആക്ക്, അൽ ഇസ്ലാമു സിർബാൽ ഒരു കുപ്പായമാകുന്നു, ഇസ്ലാം ഒരു കുപ്പായമാകുന്നു. ചില സന്ദർഭങ്ങളിൽ അള്ളാഹു ആ കുപ്പായത്തെ ഊരിയെടുക്കുന്നതാണ് എന്നതുപോലെയാണ് ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ കുപ്പായത്തെ ആദരവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യാഖ്യാനിക്കുകയുണ്ടായത്. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഓരോരുത്തരുടെയും കുപ്പായം അവരുടെ ദീനാണെന്നാണ്. എന്ന് പറഞ്ഞാൽ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ കുപ്പായമുണ്ടല്ലോ, തനിക്ക് ആവശ്യത്തിനധികം ദീനുള്ളതിന്റെ രൂപമായിട്ടാണ് അള്ളാഹുവിന്റെ റസൂൽ കണ്ടത്. ചില ആളുകൾക്ക് ഇത്ര വരെയേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ദീൻ അത്രയേ ഉള്ളൂ. വേറെ ചില ആളുകൾക്ക് അവരുടെ മതബോധം അരവരേ ഉള്ളൂ, ആവശ്യം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരും ദീനിനെ ഒഴിവാക്കും. എന്നാൽ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ദീൻ ഉണ്ടല്ലോ, മറ്റുള്ള ആളുകൾക്ക് കൊടുക്കാൻ മാത്രം തന്റെ അടുക്കൽ ബാക്കിയിരിക്കുകയാണെന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ചിന്തിക്കണം നമ്മള്,
ഇതായി മാറി സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. ചിന്തിച്ചു നോക്കൂ നിങ്ങൾ, മഹ്ശറയുടെ ഏകാന്തതയിൽ അല്ലാഹു ലോകത്തുള്ള കോടാനക്കോടി ജനങ്ങളെ അല്ലാഹു ഒരുമിച്ച് കൂട്ടുമ്പോൾ അവിടേക്ക് ഇസ്ലാം കടന്നു വരുമെന്ന് മാത്രമല്ല, ഇസ്ലാം അവിടെയുള്ള ജനങ്ങളെ മുഴുവൻ ഇങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരിക്കും. ആ ജനങ്ങൾക്കിടയിൽ നിന്ന് ഇസ്ലാം ഉമർ ഇബ്നുൽ ഖത്താബിനെ കാണും. റസൂലുള്ള പറയാണ്, എന്നിട്ട് ഉമറിന്റെ കൈപിടിക്കും ഇസ്ലാം, എന്നിട്ട് ദീൻ അർശിന്റെ മുകളിലേക്ക് കയറിയിട്ട് അല്ലാഹുവിനോട് പറയും, അല്ലാഹുവേ ഹാദല്ലദീ അഅസ്സനാ, ഈ മനുഷ്യനാണ് അല്ലാ ഞങ്ങളെ പ്രതാപശാലിയാക്കിയത്. അല്ലാഹുവേ ഞാൻ എല്ലാം കൊണ്ടും ദുർബലമായ അവസ്ഥയിലായിരുന്നു, ഈ മനുഷ്യൻ കാരണമാണ് എനിക്ക് ഇസ്സത്തുണ്ടായത് എന്ന് അല്ലാഹുവിനോട് പരിശുദ്ധമായ ഇസ്ലാം പറയുമെന്ന് ആദരവായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിന്റെ ഓരോ നിലപാടുകളും ഓരോ മുഹൂർത്തങ്ങളിലും സ്വീകരിക്കുന്ന കാര്യങ്ങൾ വളരെ ശക്തമായിരുന്നു, വളരെ കൃത്യമായിരുന്നു. എല്ലാം കൊണ്ടും ഒരെതിർപ്പിനോ ഒരപവാദത്തിനോ ഒരിക്കലും ഇട നൽകാത്ത രീതിയിലായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു തന്റെ ജീവിതവുമായി മുന്നോട്ട് പോയത്. ഒരു ഹദീസിൽ പറയുന്നുണ്ടല്ലോ, പിൽക്കാലത്ത് ദീൻ നടത്തുന്ന ആളുകളെ കുറിച്ച് ലാ തസാലു ത്വാഇഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖി ലാ യദുറുഹും മൻ ഖദലഹും വലാ മൻ ഖാലഫഹും. ഖിയാമത്ത് നാൾ വരെ ലോകത്ത് ഇങ്ങനെ ഒരു സമുദായം ഉണ്ടാകും. എങ്ങനെയുള്ള സമുദായം? ളാഹിരീന അലൽ ഹഖി, അവര് സത്യം വിളംബരം ചെയ്യുന്നവരായിരിക്കും. അവര് പള്ളി നോക്കും, അവര് മദ്രസകൾ നോക്കും, അവര് ദീനിന്റെ കാര്യവുമായി നാട്ടിലൂടെ നടക്കും, അവർ സംഘടനകൾ രൂപീകരിച്ച് ദീനിന്റെ ദഅവത്ത് നടത്തും. ലാ യദുറുഹും മൻ ഖദലഹും, അവരെ നിസ്സാരപ്പെടുത്തുന്നവരുണ്ടാകും. നിങ്ങൾക്ക് വേറെ പണിയില്ലേ, വേറെ പണിയില്ലേ നിങ്ങൾക്ക് ഇതല്ലാതെ എന്ന് ചോദിച്ചവരെ പരിഹസിക്കുന്നവരുണ്ടാകും. ഇവരെ കാണുമ്പോൾ മറഞ്ഞു പോകും. അയാൾ വരുന്നുണ്ട് പള്ളിയുടെ കാര്യം പറയാനായിരിക്കും, മദ്രസയുടെ കാര്യത്തിന് പിരിവ് ചോദിക്കാനായിരിക്കും, പക്ഷേ ഇത് നടത്തുന്ന ആളുകൾക്ക് അത് പ്രതിസന്ധി സൃഷ്ടിക്കുകയില്ല. എതിർപ്പുകൾ നേരിടേണ്ടി വന്നേക്കാം, ദുരന്തങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. നമ്മൾ ഇന്ന് കേരളത്തിൽ കാണുന്ന സുന്നത്ത് ജമാഅത്തിന്റെ സത്യവിശ്വാസികളുടെ ഓരോ സ്ഥാപനങ്ങളും ഓരോ സംരംഭങ്ങളും ഈ സ്വഭാവമുള്ള മഹത്തുക്കൾ സ്ഥാപിച്ചതും അവർ ഇന്നത് കൊണ്ട് നടക്കുന്നതുമാണ്. മുഅ്മിനീങ്ങളെ, ഇവരിൽ ആദ്യത്തെ കണ്ണികളിൽ ഒരാളായിട്ടാണ് അല്ലാഹുവിന്റെ ദീനിന് നേരെ വരുന്ന എതിർപ്പുകളെ വകവെക്കാതെ, പരിഹസിക്കുന്ന ആളുകളുടെ മുമ്പിൽ തളരാതെ, കാലുകൾ പിറകോട്ട് തള്ളാൻ വേണ്ടി അത്യധ്വാനം ചെയ്യുന്ന ശത്രുക്കൾക്ക് മുമ്പില് മുന്നോട്ട് തന്നെ കാല് വെച്ചാർജവത്തോടെ മുന്നിൽ നടന്ന മഹാശക്തിയുടെ നായകനായിട്ടാണ് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ചിന്തിക്കണം നമ്മൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ ഗൗരവത്തോടെ ഉമർ റളിയല്ലാഹു അൻഹുവിനെ അനുധാവനം ചെയ്യണം. നമ്മൾ സമൂഹത്തിന്റെ ഒഴുക്കിനെതിരായി സഞ്ചരിക്കേണ്ടവരാണ്. ഒഴുക്കിനനുകൂലമായി സഞ്ചരിക്കുക എന്നത് നിഷ്പ്രയാസം സാധ്യമാകുന്ന ഒരു സംഗതിയാണ്. നിങ്ങൾ ഈ മലയുടെ മുകളിൽ കണ്ടിട്ടില്ലേ, നന്നായി മഴ പെയ്യുന്ന സമയത്ത് ഈ പള്ളിയുടെ താഴ്വാരത്തിലൂടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങും. ഈ റോഡിന്റെ രണ്ടു വശങ്ങളിലും നിറഞ്ഞിരിക്കുന്ന തോടുകളിലൂടെ വെള്ളം ഇങ്ങനെ താഴോട്ട് ഒലിച്ചിറങ്ങുമ്പോൾ എന്തെല്ലാം വഴിവക്കുകളിലുണ്ടോ അത് മുഴുവൻ ഇങ്ങനെ ഒലിച്ചു പോകും. അതിൽ ഭാരമേറിയവയുണ്ടാകും, ഭാരം കുറഞ്ഞവയുണ്ടാകും, എല്ലാം ഉണ്ടാകും. ഇതാണ് മലവെള്ളത്തിന്റെ പ്രത്യേകത, മഴവെള്ളത്തിന്റെ പ്രത്യേകത ഇതാണ് എന്നതുപോലെ അങ്ങനെയുള്ള ഈ കുത്തൊഴുക്കിൽ ഒലിച്ചു പോകേണ്ടവരല്ല നമ്മൾ. ഉമർ റളിയല്ലാഹു അൻഹു കാണിച്ചു തരുന്ന ഏറ്റവും വലിയ മാതൃകയിൽ ഒന്നായി നമ്മൾ കാണേണ്ടത് അതുമാണ്. ആ കാലഘട്ടത്തിൽ എല്ലാവരും അധർമ്മങ്ങളിലൂടെ വഴികളിലൂടെ നടക്കുമ്പോൾ, തിന്മകളെ സ്വീകരിച്ചപ്പോൾ, വേണ്ടാ വൃത്തികളെ ഇഷ്ടപ്പെട്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു
എല്ലാം കൊണ്ടും ഉറച്ചു നിന്നോ? ആരുടെ പിന്നിൽ? ലോകനായകന്റെ മുമ്പിൽ, മദീനയുടെ രാജകുമാരന്റെ മുമ്പിൽ. പരിശുദ്ധ ഖുർആനിന്റെ സുന്ദരമായ പാരായണത്തിന്റെ മധുരിമയിൽ സർവവും ലയിച്ച് അല്ലാഹുവിനെ സ്വീകരിക്കാൻ തയ്യാറായ ഉമർ റളിയല്ലാഹു അൻഹു എല്ലാവരുടെ ഹൃദയത്തിലും അത്യുന്നതമായ സ്ഥാനം നേടുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹു നമ്മൾ പറയാറുള്ളതും കേൾക്കാറുള്ളതും അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് എന്ന പേരിലാണ്. അമീറുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ നേതാവ്. പിൽക്കാലങ്ങളിൽ വരുന്ന അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രതിനിധികളായി വന്ന എല്ലാവരും സ്വീകരിച്ചത് അമീറുൽ മുഅ്മിനീൻ എന്ന ഈ നാമമായിരുന്നു. ഇതാദ്യമായി സ്വീകരിച്ചത് ഉമർ റളിയല്ലാഹു അൻഹു. അത് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ സ്ഥാനവും അല്ലേ? അതല്ലാത്തവർ വിസ്മൃതരാകും, അതല്ലാത്തവർ കുഴപ്പത്തിലാകും. അമേരിക്കയിൽ പുതിയ പ്രസിഡന്റ് വന്നിരിക്കുകയാണ് ട്രംപ്. ജോർജ് ബുഷിന്റെ പിൻഗാമിയായി അമേരിക്കയിലെ 44 വരുന്ന മുൻഗാമികളായ പ്രസിഡന്റുമാരിൽ എന്തെല്ലാം ക്രൂരതകളും വൃത്തികേടുകളും ഉണ്ടായിരുന്നോ അവയെല്ലാം അപ്രസക്തമാക്കുന്ന രീതിയിലാണ് ട്രംപിന്റെ ഈ സ്ഥാനാരോഹണത്തെ ലോകം കാണാൻ പോകുന്നത്. അമേരിക്കയുടെ പ്രസിഡന്റ് ആര് വന്നാലും അവരൊരു പക്ഷേ വ്യക്തിവിശുദ്ധിയുള്ളവർ വന്നേക്കാം, സ്വാഭാവികമായുമുള്ള വിനയവും അപ്രകാരം സമൂഹത്തോട് നല്ല രീതിയിൽ ഇടപെടാൻ കഴിയുന്നവരും വന്നേക്കാം. പക്ഷേ അമേരിക്കയുടെ അജണ്ടകളിലോ അവരുടെ ലക്ഷ്യങ്ങളിലോ മാറ്റം നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല, പ്രതീക്ഷിക്കുന്നില്ല. ലോകത്തെ ഏറ്റവും വലിയ സമ്പന്ന രാജ്യങ്ങളിൽ ഒന്നായ അമേരിക്ക, ഇന്ന് ലോക പോലീസായി ചമയുന്ന അമേരിക്ക, ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറയുന്നത് ധർമ്മത്തെ തകർക്കുക, പ്രത്യേകിച്ച് വിശുദ്ധമായ അല്ലാഹുവിന്റെ പരിശുദ്ധമായ ദീനിന്റെ വളർച്ചയ്ക്ക് തടയിടുകയും അപ്രകാരം ദീനിനെതിരായുള്ള കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്യുക എന്നതാണ്. ഇത് കാലങ്ങളായി അമേരിക്ക നടത്തി വരുന്ന അവരുടെ ഒരു അജണ്ടയാണ്. അത് പ്രസിഡന്റ് ആര് വന്നാലും ആ അജണ്ടകൾക്ക് വലിയ മാറ്റമൊന്നും ഉണ്ടാവാറില്ല. ലോകത്തവർ യുദ്ധങ്ങൾ ഉണ്ടാക്കുന്നു, സാമ്രാജ്യത്വ ശക്തികൾക്ക് നേതൃത്വം നൽകുന്ന അവർ ലോകത്ത് എത്രയോ യുദ്ധങ്ങൾ ഉണ്ടാക്കി, രാജ്യങ്ങളെ പരസ്പരം തമ്മിലടിപ്പിച്ചു, എത്രയോ കുഞ്ഞുങ്ങളെ അനാഥരാക്കി, എത്രയോ ആളുകളെ അഭയാർത്ഥികളാക്കി, വീടും കുടുംബവും പരിസരങ്ങളും നഷ്ടപ്പെട്ടവരാക്കി. ആ അമേരിക്കയുടെ ഇതുവരെ നടന്ന എല്ലാ കാര്യങ്ങളെയും അതൊന്നും ഒന്നും ആയിരുന്നില്ല എന്ന് തെളിയിക്കുന്ന രീതിയിലായിരിക്കണം 71 ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് ഇന്ന് സ്ഥാനേറ്റ് ഇപ്പോ വിജയിച്ചിരിക്കുന്നത്. പൊതുവെ എല്ലാവരും ഒന്ന് ആഗ്രഹിച്ചിരുന്നു. ഇയാളുടെ ഈ സ്വഭാവവും പ്രസ്താവനയും ഇയാളുടെ ഈ ഇടപെടലുകളും കണ്ടപ്പോൾ, ക്ലിന്റന്റെ ഭാര്യയായ ഹിലാരി പ്രസിഡന്റായിരുന്നുവെങ്കിലെന്ന്, അതെന്താ എല്ലാവരുടെയും ആഗ്രഹമായിരിക്കണം എന്നാണ് നമുക്ക് മനസ്സിലായത്. ട്രംപിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു സമ്പന്നനാണ് അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് വരുന്നത്. ലോക സമ്പന്നരിൽ ആദ്യ പടിയിൽ നിൽക്കുന്ന ആളുകളിൽ ഒരാളാണ് വലിയ സാമ്രാജ്യത്തിന്റെ, ബിസിനസ് സാമ്രാജ്യത്തിന്റെ അധിപനായ ട്രംപ്. എത്രയോ കോടിക്കണക്കിന് ഡോളറുകളുടെ വിറ്റുവരവുള്ള, വായിൽ വെള്ളിക്കരണ്ടിയുമായിട്ട് ജനിച്ചയാളാണ് ഇദ്ദേഹം എന്ന് പറഞ്ഞാൽ, സമ്പന്നത നേരത്തെയുള്ളയാളാണ് വലിയ ഒരു സമ്പന്ന രാജ്യത്തിന്റെ അമരത്തേക്ക് വരുന്നത്. ഇതിലൊക്കെ നമുക്ക് വലിയ ദുസ്സൂചനകളുണ്ട്, ദുഷിച്ച സൂചനകളുണ്ട്. ഗതകാലത്തുണ്ടായിരുന്ന അമേരിക്കൻ പ്രസിഡന്റുമാരിൽ നിന്ന് ഇദ്ദേഹത്തിന് കാണാൻ കഴിയുന്ന ഏറ്റവും വലിയ വ്യത്യാസം, സമ്പന്നനായ ഒരു വ്യവസായിയായിരുന്നു ട്രംപ് എന്നുള്ളത് തന്നെയാണ്. അഥവാ ലോക രാജ്യങ്ങളെ മുഴുവൻ കച്ചവട കണ്ണോടെ ഇയാൾ കാണും എന്നത് അവിതർക്കിതമായ കാര്യമാണ്. അമേരിക്കയുടെ മുമ്പേയുള്ള ഒരു സ്വഭാവമാണ് അത്, ലോകരാജ്യങ്ങളെ മുഴുവൻ കച്ചവട കണ്ണോടെ കാണുക. അതുകൊണ്ടാണ് ഇറാഖിൽ യുദ്ധം ഉണ്ടാക്കിയത്, അത് കാരണത്താലാണ് സദ്ദാം ഹുസൈനെ കൊല്ലുന്നത്. കാരണം അവർക്ക് എണ്ണ ആവശ്യമുണ്ട്, അത് അമേരിക്കയിലില്ല.
അത് വളരെ വേഗത്തിൽ അവർക്ക് ലഭ്യമാകണമെങ്കിൽ, അവർക്ക് വളരെ കുറഞ്ഞ വിലയിൽ ക്രൂഡ് ഓയിലുകൾ ലഭ്യമാകണമെങ്കിൽ അറേബ്യൻ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് പശ്ചിമേഷ്യയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം. അത് അമേരിക്കയുടെ പഴയ കാലത്തെയുള്ള ഒരു പ്രശ്നമാണ്. കച്ചവടക്കാരൻ നേതാവായതോടുകൂടെ ഇനി അത്തരം കാര്യങ്ങൾ ഒന്നുകൂടെ സുഗമമാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊന്ന്, വ്യക്തിവിശുദ്ധിയുടെ കാര്യത്തിൽ നമ്മൾ എപ്പോഴെല്ലാവരും പറയും അമേരിക്കക്കാരുടെ സാംസ്കാരികമായ തകർച്ചയെക്കുറിച്ച്. ഇപ്പൊ വിവാഹമോചനത്തിന്റെ വിഷയം വന്നപ്പോ ലോക രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ വിവാഹമോചനം നടക്കുന്ന രാജ്യങ്ങളിലൊന്ന് അമേരിക്കയാണ് എന്ന് പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ അവിടെ നടക്കുന്നത്? വിവാഹപൂർവ്വ ലൈംഗിക ബന്ധം എന്ന് പറയുന്നത് അമേരിക്ക പോലെയുള്ള ഒരു രാജ്യത്ത് പ്രശ്നമല്ല, ഞാൻ വെറുതെ പറയല്ല, ലോകത്താദ്യമായി എയ്ഡ്സ് എന്ന് പറയുന്ന രോഗം കണ്ടുപിടിക്കപ്പെട്ടത് അമേരിക്കയിലാണ്. അമേരിക്കക്കാരായ സ്വവർഗരതിക്കാർക്കിടയിലാണ് ആദ്യമായിട്ട് എയ്ഡ്സ് രോഗമാണ് കണ്ടുപിടിക്കപ്പെട്ടത് എന്ന് വിക്കിപീഡിയയിൽ പരിശോധിച്ചാൽ തന്നെ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. അമേരിക്കയുടെ ഒരു സ്വഭാവത്തിന്റെ ഒരു രൂപമാണത്. എല്ലാവിധ സാംസ്കാരിക തകർച്ചകളും ഈ മനുഷ്യന്റെ സാംസ്കാരികമായ അധപ്പതനങ്ങളെ കുറിച്ച് അവിടെയുള്ള പത്രങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തത് നമ്മുടെ പത്രങ്ങളിൽ വന്നിരുന്നല്ലോ. ഈ തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തിൽ തന്റെ എതിരാളിയെ പരസ്യമായി വിശേഷിപ്പിച്ചത് പിശാജ് എന്നാണ്. ജയിലിലടക്കുമെന്ന് പറഞ്ഞു. എല്ലാ നിലക്കും ദുർബലയായവൾ എന്ന് പറഞ്ഞ് തന്റെ നാവുകൊണ്ട് തന്റെ സാംസ്കാരിക ശൂന്യത ട്രംപ് വെളിവാക്കണ്ടായി. ഒന്ന്, രണ്ടാമതായി കഠിനമായ വർഗീയത, ജാതീയത, അപ്രകാരം വർണ്ണവെറി, ഇതെല്ലാം ഒത്തിണങ്ങിയ ഒരു പ്രസിഡന്റാണ് അമേരിക്കക്ക് പുതുതായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഇന്ന് വരുമ്പോ ഓൺലൈൻ മീഡിയകളിൽ കാണുന്നു അവിടെയുള്ള മുസ്ലിങ്ങളും കറുത്ത വർഗക്കാരും മറ്റു രാജ്യങ്ങളിലുള്ള പൗരത്വത്തെ കുറിച്ചിട്ട് നെറ്റിൽ സെർച്ച് ചെയ്തിട്ട് നെറ്റ് ഡൗൺ ആയി പോയി, സൈറ്റുകളൊക്കെ നിശ്ചലമായി പോയി എന്ന് കണ്ടു. പേടിയായി പോവാൻ. കാരണം ഇയാളുടെ തെരഞ്ഞെടുപ്പ് റാലികളിലും പ്രസംഗങ്ങളിലൊക്കെ നന്നായിട്ട് പറഞ്ഞിരുന്നെന്താ, അമേരിക്കയിൽ തീർത്തും അമേരിക്കക്കാർക്ക് എല്ലായിടങ്ങളിലും മുൻഗണന ലഭിക്കുന്ന എന്ന് പറഞ്ഞാൽ കറുത്ത വർഗക്കാര് അമേരിക്കക്കാരല്ല, അമേരിക്കയിലെ അടിസ്ഥാന വർഗം അമേരിക്കക്കാരല്ല എന്ന രീതിയിലായിരുന്നു ട്രംപ് പ്രസംഗിച്ച് നടന്നിരുന്നത്. തന്നെയുമല്ല, മതില് പണിയുന്നു പറഞ്ഞു, അഭയാർത്ഥികളെ പ്രവേശിപ്പിക്കൂല എന്ന് പറഞ്ഞു. അഭയാർത്ഥികൾ എന്ന് പറഞ്ഞാൽ യുദ്ധം മൂലങ്ങളുണ്ടായ ഇവര് നടത്തുന്ന പോരാട്ടങ്ങളും ഇവര് വിതക്കുന്ന വിത്തുകളും കാരണത്താൽ ലോകത്തുണ്ടായ കുഴപ്പങ്ങളിലൂടെ, ലോകത്തുണ്ടായ പ്രതിസന്ധികളിലൂടെ ഉണ്ടായ അഭയാർത്ഥികൾ, അവർക്ക് സഹായം നൽകൂല, അവർക്ക് അഭയം നൽകൂല എന്ന് മാത്രമല്ല, അമേരിക്കയിലുള്ള അവരെല്ലാവരെയും പുറത്താക്കുന്ന ഇയാള് പരസ്യമായിട്ട് പ്രസംഗിച്ചുകൊണ്ടേയിരുന്നു. അതിലേറ്റവും അപകടകരമായ ഒന്ന്, ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും കഠിനമായി ശകാരിക്കുകയും മുസ്ലിങ്ങൾക്കെതിരായി പ്രസിഡന്റ് ആകുന്നതിന്റെ മുമ്പേ വർണ്ണവെറിയോടെ, ജാതി വെറിയോടുകൂടെ സംസാരിക്കുകയും ചെയ്ത ആളാണ് ഈ അമേരിക്കയുടെ പ്രസിഡന്റ് എന്നുള്ളതാണ്. മുസ്ലിങ്ങളെ പുറത്താക്കാൻ എല്ലാറ്റിനും ഒന്നൊരു കാരണമുണ്ടല്ലോ. ഒരു IS, എല്ലാറ്റിനും ഒരു ഒരു ആയുധം അവിടെ ഉണ്ട്. അതിന്റെ പേരിൽ ഇസ്ലാമിനെ ആക്ഷേപിക്കാനും മുസ്ലിം സമുദായത്തെ മുഴുവൻ മോശമായി ചിത്രീകരിക്കാനും പ്രസിഡന്റ് ആകുന്നതിന്റെ മുമ്പേ ട്രംപിന്റെ നാവിലൂടെ സാധ്യമായി. ആ രീതിയിൽ അയാൾ സാംസ്കാരികമായി അധപ്പതിച്ചയാളാണ്. ഇനിയോ അയാളുടെ വ്യക്തിത്വം പത്രങ്ങളായ പത്രങ്ങൾ മുഴുവൻ റിപ്പോർട്ട് ചെയ്യുന്നത് ഈ മനുഷ്യന്റെ ആഡംബരത്തെ കുറിച്ചും ഈ മനുഷ്യന്റെ സുഗലോലുപതയെ കുറിച്ചും. വ്യഭിചാരം എന്ന് പറയുന്ന ഒരു സംഗതിയുടെ ഉപാസകനും അതിന്റെ അപ്പോസ്തലനുമാണ് ഇയാൾ എന്നതിനെ കുറിച്ചുമാണ്. ഞാൻ തമാശയായിട്ട് പറയല്ല, പരസ്യമായിട്ടൊരു വേദിയിൽ വലിയ ഒരു രാജ്യത്തിന്റെ അധികാരിയെ കുറിച്ച് ഞാൻ സംസാരിക്കുകയാണ്. ആ ബോധത്തോടു കൂടെ തന്നെയാ പറയുന്നത്, ഇയാൾ വലിയ മഹാനാണോ, വലിയ തൗഫീഖ് കിട്ടിയ ആളാണോ, തെറ്റിദ്ധരിക്കണ്ട, ഒരു രാജ്യത്തിന് അനുയോജ്യമായ രീതിയിൽ ഒരു നേതാവിനെ അവർ തെരഞ്ഞെടുത്തു എന്ന് മനസ്സിലാക്കിയാൽ മതി അല്ലേ, അത്രേ ഉള്ളൂ. ഇന്ന് ദൃശ്യമാധ്യമങ്ങളിലൂടെ, സോഷ്യൽ മീഡിയയിലൂടെ പരസ്യമായിട്ട് പറയാൻ പോലും പറ്റാത്ത രീതിയിൽ നഗ്നകളായ സ്ത്രീകളുമായി ഇടപെടുന്ന ചിത്രങ്ങളും വീഡിയോകളും പ്രസിദ്ധീകൃതമായിട്ടുണ്ടായിരുന്നു. ലോക രാജ്യത്തിന്റെ നായകന്റെ കൈക്രിയകളും വിക്രിയകളും
നഊദു ബില്ലാ ലോക നേതാവായിട്ട് ഇയാൾ വരികയാണ്. ലോകത്ത് ഏറ്റവും വലിയ ആഘോഷിക്കപ്പെടുന്ന വ്യക്തികളുടെ വ്യക്തികളിൽ ഒന്നാം സ്ഥാനക്കാരനാണ് അമേരിക്കൻ പ്രസിഡന്റ്. മൂപ്പരുടെ സവിശേഷതകളുടെ ചുരുങ്ങിയ രൂപമാണ് ഈ പറയുന്നത്. ഇയാളാണ് പ്രസിഡന്റായിട്ട് വന്നിരിക്കുന്നത്. ഒരൊറ്റ കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ ആ ഭാഗം അവിടെ അവസാനിക്കുകയാണ്. ദജ്ജാല് വരാനുണ്ട്. ദജ്ജാല് വരുമ്പോ അവന് കുറച്ച് ആളുകൾ വേണം. ദജ്ജാൽ വ്യഭിചാരത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ആളാണ്. ദജ്ജാല് അധാർമികത പ്രോത്സാഹിപ്പിക്കുന്ന ആളാണ്. ആ ദജ്ജാലിനെ സ്വീകരിക്കാൻ, കപടനായ ഈ അവനെ സ്വീകരിക്കാൻ ഈ ലോകത്ത് ചില വേദികൾക്ക് അരങ്ങുണ്ടാവണം, അരങ്ങുകൾ ഒരുങ്ങണം. എനിക്ക് തോന്നുന്നു അമേരിക്കയുടെ നേതൃപദവിയിലേക്ക് ഇത്രയും സംസ്കാരശൂന്യനായ, പരസ്യമായി പറഞ്ഞാൽ, ഒരു വ്യക്തമായി പറഞ്ഞാൽ വൃത്തികേടിന്റെ തനിസ്വരൂപമായ ഈ മനുഷ്യൻ വന്നു എന്നുള്ളത് ദജ്ജാലിനെ സ്വീകരിക്കുവാനുള്ള അരങ്ങ് പലയിടങ്ങളിലും ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ്. നമ്മുടെ നേതാവ് നമ്മൾ പറയുമ്പോ അങ്ങനെയല്ല. നമ്മുടെ നേതാവാരാ? അമീറുൽ മുഅ്മിനീനാണ്, വിശ്വാസികളുടെ നായകനാണ്. ഇങ്ങനെയുള്ള അവരുടെ നായകനല്ല ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു. വിശ്വാസികളുടെ നായകനാണ് റളിയല്ലാഹു അൻഹു. എങ്ങനെയാണ് ആ പേരാദ്യമായി സ്വീകരിക്കപ്പെട്ടത്? അന്ന ലബീദ ബിനു റബീഅഹ് വ അദിയ ബിനു ഹാതിമു ത്തായി. ഇവർ രണ്ടുപേരും, ലബീദ് ബിനു റബീഅയും അദീർ അദിയ ബിനു ഹാതിമു ത്തായിയും, രണ്ടുപേരും ഒരിക്കൽ മദീനയിൽ വന്നു. അവർ രണ്ടുപേരും നബിയുടെ പള്ളിയിൽ വന്നു. അവർ അംറുബിനുൽ ആസ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടു. ചോദിച്ചു, അമീറുൽ മുഅ്മിനീനെ കാണാൻ ഞങ്ങൾക്കൊന്ന് സമ്മതം കിട്ടണമല്ലോ. فقال അപ്പോൾ അംറു ബിനുൽ ആസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അന്തുമാ വല്ലാഹി അസബ്തു മസ്മഹ്, നിങ്ങൾ രണ്ടുപേരും അല്ലാഹു തന്നെയാണ് ഉമറിന്റെ പേര് ശരിയായ രൂപത്തിൽ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ടെന്നാൽ വഹുവൽ അമീർ വനഹ്നുൽ മുഅ്മിനൂൻ. ഉമർ അമീറും നമ്മൾ മുഅ്മിനീങ്ങളുമാണല്ലോ ആദ്യമായിട്ടാണ് വിളിക്കപ്പെടുന്നത്. ഫദഖല ഉമർ, അങ്ങനെ ഇരിക്കുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പ്രവേശിച്ചു. അവനോട് പറഞ്ഞു, ഉമർ തങ്ങളോട് ഇവർ പറഞ്ഞു, അസ്സലാമു അലൈക യാ അമീറൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ നായക, നിങ്ങളുടെ മേൽ അല്ലാഹുവിന്റെ രക്ഷയുണ്ടാകട്ടെ. അപ്പൊ ചോദിച്ചു, മാ ഹാദാ, ഇതെന്താ ഇങ്ങനെ ഒരു വിളി? അപ്പോൾ പറഞ്ഞു, അതെന്താന്നറിയോ? അന്തൽ അമീർ, നിങ്ങൾ നായകനാണ്. വനഹ്നുൽ മുഅ്മിനൂൻ, ഞങ്ങളെല്ലാവരും വിശ്വാസികളാണ്. ലോകത്തുള്ള നേതാക്കളും ഭരണകർത്താക്കളും ഉമറിന്റെ ഭരണമാതൃക പിന്തുടരാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ആ ഭരണമാതൃകയെ ലോകത്ത് സ്വീകരിക്കപ്പെടണം എന്നവർ സംസാരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഉമർ റളിയല്ലാഹു അൻഹു മുഅ്മിനീങ്ങളുടെ നേതാവാണ്, സത്യവിശ്വാസികളുടെ നേതാവാണ്. ഈ ഇന്ത്യയിൽ ഏറ്റവും വലിയ അത്ഭുതം സൃഷ്ടിച്ച ഒരു മനുഷ്യനാണ് അരവിന്ദ് കെജ്രിവാൾ എന്ന് ഞാൻ പറഞ്ഞാൽ അത് നിഷേധിക്കുവാൻ നമുക്ക് ആർക്കാണ് സാധ്യമാവുക? കേരളത്തിൽ ഒരു ചെറിയ പി സി ജോർജിനെ വേണമെങ്കിൽ കാണാൻ കഴിയുമെങ്കിലും വലിയ ഒരു സംസ്ഥാനത്തിന്റെ നേതൃപദവിയിലെത്തി അതിന്റെ ഭരണം കൈപ്പിടിയിലൊതുക്കാൻ അരവിന്ദ് കെജ്രിവാളിന് സാധ്യമായിട്ടുണ്ടെങ്കിൽ ഇന്ത്യ എന്ന ഈ രാജ്യത്ത് അത് സത്യത്തിൽ വലിയ ഒരു അത്ഭുതം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ നൂറ്റാണ്ടിൽ, കഴിഞ്ഞ നൂറ്റാണ്ടിൽ പല വിപ്ലവകാരികളും അതുപോലെ ഭരണകർത്താക്കളും പല രീതിയിലും വന്നിട്ടുണ്ടാകും. പക്ഷേ കാരണം ഇന്ത്യ രാജ്യത്ത് പ്രത്യേകിച്ച് സ്വാതന്ത്ര്യത്തിന് ശേഷം പാരമ്പര്യമായിട്ടൊരു രാഷ്ട്രീയ രീതിയുണ്ട്, രാഷ്ട്രീയ സ്വീകാര്യതയുണ്ട്. അതിൽ ദേശീയ പ്രസ്ഥാനങ്ങൾ ഉണ്ടാവും, പ്രാദേശികമായിട്ടുള്ള പാർട്ടികൾ ഉണ്ടാകും. അരവിന്ദ് കെജ്രിവാളിന്റെ രീതി ആ രീതിയിലല്ലോ സ്വാഗതം ചെയ്യപ്പെട്ടത്. അരവിന്ദ് കെജ്രിവാൾ ചെയ്ത പണി എന്ന് പറയുന്നത് എന്താണോ സാധാരണക്കാരായ മനുഷ്യന്മാരുടെ മനസ്സ് പറയുന്നത് അത് കെജ്രിവാൾ ഉറക്കെ പറയുകയും അതിലേക്ക് സമൂഹത്തെ ആകർഷിക്കുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു.
അരവിന്ദ് കെജ്രിവാൾ ഒരു സാധാരണക്കാരനാണ്. അദ്ദേഹം വളരെ സൂക്ഷ്മമായി ജീവിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് വളരെ രസകരമായി തോന്നിയ ഒരു കാര്യം, യു എ ഇയുടെ ഭരണാധികാരികളുടെ കൊട്ടാരത്തിലേക്ക് സാധാരണ ഒരു പാന്റും അപ്രകാരം ഒരു ചെരുപ്പും ധരിച്ച് കെജ്രിവാൾ പോകുന്ന ഒരു ചിത്രം ദൃശ്യമാധ്യമങ്ങളിലൂടെ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയകളിലൂടെ വന്നിട്ടുണ്ടായിരുന്നു. പല ആളുകൾ അതിനെ പരിഹസിച്ചു, കളിയാക്കി. കെജ്രിവാളിന് ചെരുപ്പെടുത്തു കൊടുക്കാൻ വേണ്ടി ഒരു സമ്പന്നൻ മണി ഓർഡർ ആയിട്ട് അദ്ദേഹത്തിന് പൈസ അയച്ചു, പരിഹസിക്കപ്പെട്ടു. പക്ഷേ ഈ ആധുനിക കാലഘട്ടത്തിൽ അദ്ദേഹം കാണിച്ചത് ഒരു മാതൃക തന്നെയായിരുന്നു എന്നാണ് എനിക്ക് അഭിപ്രായമുള്ളത്. കെജ്രിവാൾ നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തിയിട്ട് ഡൽഹിയുടെ മുഖ്യമന്ത്രിയായിട്ട് മാറി. ഒന്നുകിൽ ബി ജെ പി അതല്ലെങ്കിൽ കോൺഗ്രസ് ബഹാഭൂരിപക്ഷത്തോടെ, മൃഗീയ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ കൊല്ലങ്ങളോളം ഇരുന്നവരെ മുഴുവൻ ഒന്നുമല്ലാതെയാക്കിയിട്ടാണ് കെജ്രിവാൾ ഏറ്റവും വലിയ ഭൂരിപക്ഷം, ചരിത്ര ഭൂരിപക്ഷം നേടിയിട്ട് ഡൽഹിയുടെ അധികാരത്തിലെത്തിയത്. കെജ്രിവാളിന്റെ മാതൃക പല ഘട്ടങ്ങളിലും നമുക്കിടയിലൊക്കെ പല വാർത്തകൾ കേൾക്കുമ്പോഴും ഇവിടെ അങ്ങനെ സ്വീകരിക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നും. പാർട്ടി അതാകുന്നതും ചിലരുടെ മുതലെടുപ്പിന് വേണ്ടിയിട്ടായിരിക്കും. കെജ്രിവാളിന്റെ പാർട്ടിയുടെ നേതാക്കന്മാരായി മാറുന്നതും, ഞാൻ ആ പാർട്ടിക്കാരനാണ് എന്ന് പറഞ്ഞിട്ട് ചൂലെടുക്കുന്നതും അദ്ദേഹം വിഭാവനം ചെയ്യുന്ന ആ രാഷ്ട്രീയ കാഴ്ചപ്പാടോടെ ആവില്ല. അതുകൊണ്ടാണ് വിജയിക്കാതെ പോകുന്നത്, അതുകൊണ്ടാണ് പലയിടങ്ങളിലും അത് വിജയിക്കാതെ പോകുന്നത്. തികച്ചു ആത്മാർത്ഥമായിട്ട് ഇത്തരം ഒരു നന്മ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് വിജയിക്കുമെന്നുള്ളതിന്റെ തെളിവാണ് കെജ്രിവാൾ എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഉദ്ദേശ ശുദ്ധിയിൽ ഇനി എന്തെങ്കിലും കറ ഉണ്ടാവുകയോ മറ്റോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫലം അടുത്ത കാലങ്ങളിൽ നമുക്ക് കാണുവാനും കഴിയും. ഇവിടെ നമ്മുടെ വിഷയവുമായിട്ടുള്ള ബന്ധം, കെജ്രിവാൾ പലപ്പോഴും പ്രഭാഷണങ്ങൾ നടത്തുമ്പോ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യം, ഞാൻ ആഗ്രഹിക്കുന്നത് ഖലീഫ ഉമറിന്റെ ഭരണം പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാനാണ്. അതാണ് നമ്മുടെ പോയിന്റ്. അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് മാത്രമേ ഇത്തരം അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയൂ എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. എന്തുകൊണ്ട് കെജ്രിവാൾ ഉമറിന്റെ ഭരണം ആഗ്രഹിച്ചു? വേറെ എത്ര ആളുകൾ കന്നുപോയിട്ടുണ്ട്, ചരിത്രത്തിൽ എത്ര ഭരണാധികാരികൾ ഉണ്ടായിട്ടുണ്ട്, ഇന്ത്യയിൽ തന്നെ എത്ര നേതാക്കളും എത്ര വലിയ വലിയ ആളുകളും ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടെന്തേ നൂറ്റാണ്ട് പതിനാലുകൾക്കപ്പുറത്തുള്ള ഉമറുൽ ഫാറൂഖ് എന്ന് പറയുന്ന മദീനയിലെ പാവപ്പെട്ട ഈ മനുഷ്യനെ കെജ്രിവാൾ മാതൃകയാക്കണമെന്ന് പറഞ്ഞത്? അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഉമർ നീതിയുടെ കാവലാളായിരുന്നു, ഉമർ നീതിമാനായ ഭരണാധികാരിയായിരുന്നു, നീതിയുടെ എല്ലാ മാർഗങ്ങൾക്കും വാതിൽ തുറന്നു കൊടുത്തയാളായിരുന്നു സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. രാജ്യത്തിന്റെ വിശാലത വല്ലാതെ കൂടാൻ തുടങ്ങി, രാജ്യം വിസ്തൃതമാകാൻ തുടങ്ങി, ഭരണത്തിന്റെ പേരും പെരുമയും അറേബ്യയുടെ ചുറ്റുഭാഗത്തുമുള്ള സാമ്രാജ്യങ്ങളുടെ കൊട്ടാരങ്ങളുടെ അകത്തളങ്ങൾ ആ പേര് കേട്ടാൽ പ്രകമ്പനം കൊള്ളാൻ തുടങ്ങി. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അപ്പോഴും തന്റെ ജീവിത ശൈലിക്ക് വ്യത്യാസം വരുത്തിയില്ല. ഒരിക്കൽ പോലും ഇസ്ലാമിന്റെ ദർശനങ്ങളെ ഉമറുൽ ഫാറൂഖ് കൈയൊഴിച്ചില്ല. റസൂലിന്റെ സുന്നത്തുകളെ ഭരണാധികാരിയായി പോയി എന്നതിന്റെ പേരിൽ ഈ വലിയ മനുഷ്യൻ മാറ്റിവെച്ചില്ല. അതുകൊണ്ടാണല്ലോ കിസ്ര രാജാവിന്റെ പ്രതിനിധിയായി ആഭരണവും മനോഹര വസ്ത്രങ്ങളും ധരിച്ച ഒരു പ്രതിനിധി ഒരു കുതിരപ്പുറത്ത് ഖലീഫയെ കാണാൻ വേണ്ടി മദീനയിൽ വരികയാണ്. ഉമറിനെ കാണാനാണല്ലോ വരുന്നത്. നല്ല വസ്ത്രം ധരിച്ചിരിക്കുന്നു, മേത്തരം കുതിരപ്പുറത്താണ് വരുന്നത്. അതുപോലെ നല്ല സുന്ദരമായ വസ്ത്രങ്ങളും ആഭരണങ്ങളും ഉടയാടകളും കൊണ്ട് ഈ മനുഷ്യൻ സമ്പന്നനാണ്. മദീനയിലെത്തിയ പാടെ അയാൾ അത്ഭുതപ്പെടുന്നു, കാരണം തങ്ങളുടെ പ്രദേശങ്ങളിൽ കാണുന്ന കൊട്ടാരങ്ങൾ ഇവിടെയില്ല, കോട്ടകൾ ഇവിടെയില്ല, വലിയ വലിയ വീടുകളോ വലിയ വലിയ ബിൽഡിങ്ങുകളോ ഇല്ല, ഉള്ളത് ചെറിയ ചെറിയ കുടിലുകളാണ്, ഇന്തപ്പനയോലകളുടെ കുടിലുകൾ, മൺകട്ടകൾ കൊണ്ടുണ്ടാക്കിയ കുടിലുകൾ, അതും ചെറ്റ കുടിലുകൾ. അയാളിങ്ങനെ നടന്നു നടന്ന്
ആ മനുഷ്യൻ കാണുകയാണ് സാമാന്യം വലുതെന്ന് തോന്നിക്കുന്ന ഒരു വീട്. ആ വീടിന്റെ മുമ്പിൽ വലിയ ഒരു ഈത്തപ്പന മരമുണ്ട്. ഇവിടെ ചോദിച്ചു നോക്കാം, എവിടെയാണ് ഖലീഫ ഉമറിന്റെ കൊട്ടാരമെന്ന്. ആ ഈന്തപ്പനയുടെ താഴ്ഭാഗത്ത് മണ്ണിൽ ഒരാൾ കിടക്കുന്നുണ്ട്. തലയിണയായിട്ടുള്ളതും മണ്ണാണ്. കീറിപ്പറിഞ്ഞ മുഷിഞ്ഞ വസ്ത്രങ്ങളാണ് ധരിച്ചിട്ടുള്ളത്. പക്ഷേ തേജസ്വാർണ മുഖമാണ്, ഗാംഭീര്യമുറ്റുന്ന ശരീരമാണ്. തന്റെ കുതിരപ്പുറത്ത് നിന്നിറങ്ങി ഈ മനുഷ്യനെ വിളിച്ചുണർത്തി. അയാൾ ഈ മനുഷ്യനെ കണ്ടപ്പോ ചോദിച്ചു, എന്താണ് കാര്യം? ആരെയാണ് നിങ്ങൾ അന്വേഷിക്കുന്നത്? ഈ ദൂതൻ പറഞ്ഞു, എനിക്ക് കാണേണ്ടത് ഖലീഫ ഉമറിന്റെ കൊട്ടാരമാണ്. ചോദിച്ചു, എന്താ കാര്യം? നിങ്ങളോട് കാര്യം പറയേണ്ടതില്ലല്ലോ, ഖലീഫയുടെ കൊട്ടാരം കാണണം. വീണ്ടും ചോദിച്ചു, നിങ്ങൾ കാര്യം പറയൂ. ഇയാള് ദേഷ്യപ്പെടാൻ തുടങ്ങി, നിങ്ങളോടത് പറയേണ്ട കാര്യമില്ലല്ലോ. പെട്ടെന്നാണ് ആ വീടിന്റെ ഉള്ളിൽ നിന്നൊരാൾ വരുന്നത്. അത് അലി ഇബ്നു അബി ത്വാലിബ് ആയിരുന്നു. പുഞ്ചിരിയോടെ ചോദിച്ചു, സഹോദരാ, എന്താണ് നിങ്ങൾ അന്വേഷിക്കുന്നത്? ഞാൻ ഖലീഫ ഉമറിന്റെ കൊട്ടാരം അന്വേഷിക്കുകയാണ്. ഞാൻ മുഹമ്മദ് റസൂലിന്റെ പിൻഗാമിയായ ഭരണാധികാരിയുടെ ഞങ്ങളെല്ലാം ഞെട്ടിവിറക്കുന്ന, ഞങ്ങളെല്ലാം സന്ധിയിൽ ഏർപ്പെടണമെന്ന് കരുതുന്ന ഖലീഫ ഉമറിന്റെ കൊട്ടാരം അന്വേഷിക്കുകയാണ്. അലി പറഞ്ഞു, ആ കൊട്ടാരം ഇത് തന്നെയാണ്. ഇത് തന്നെയായിരുന്നു മുഹമ്മദ് നബിയുടെ കൊട്ടാരം. ഇത് തന്നെയായിരുന്നു അബൂബക്കറിന്റെ കൊട്ടാരം. ഇതാണ് ഇന്നത്തെ ഭരണാധികാരിയായ ഉമറിന്റെയും കൊട്ടാരം. അത് മറ്റൊന്നുമല്ല, അത് മസ്ജിദുൻ നബവിയാണ്. വീണ്ടും പറഞ്ഞു, പറയാനുള്ളത് അവിടെ പറഞ്ഞു കൊള്ളുക. നിങ്ങൾ അന്വേഷിക്കുന്ന ഖലീഫ ഉമർ ഈ മനുഷ്യൻ തന്നെയാണ്. നേരത്തെ ഞാൻ പാടിയല്ലോ, വഖാല ഖൗല തഹഖിൻ അസ്ബഹത് മസല. പിന്നീട് ഉപമയായി മാറിയ ഒരു വലിയ വാക്യം ആ മനുഷ്യൻ പറഞ്ഞു, വഅസ്ബഹൽ ജീലു ബഅദൽ ജീലി യർവീഹാ. ഓരോ തലമുറയും അടുത്ത തലമുറയിലേക്ക് കൈമാറുന്ന, എക്കാലവും ഓർക്കപ്പെടുന്ന ഒരാപ്ത വാക്യം പോലെ ഇയാൾ പറഞ്ഞു, അമിൻ തലമ്മാ അഖം തൽ അദല ബൈനഹുമോ ഫനിൻ തനൗമ കരീരിൽ ഐനി ഹാനിഹാ. അമിൻത ഉമറെ അങ്ങ് നിർഭയനായി, ഈ ജനങ്ങൾക്കിടയിൽ നിങ്ങൾ നീതി പാലിച്ചപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് സുന്ദരമായി ഈ ഈന്തപ്പനയുടെ ചുവട്ടിൽ ഒരു അംഗരക്ഷകന്റെ സഹായമില്ലാതെ, ഒരു മേൽനോട്ടക്കാരന്റെ സഹായമില്ലാതെ നിങ്ങൾക്ക് കടക്കാൻ കഴിഞ്ഞല്ലോ, നിങ്ങൾ കുറങ്ങാൻ കഴിഞ്ഞല്ലോ. നീതിയുടെ കാവലാള്. തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടും, ചിലപ്പോ അതിനുള്ള കാരണവും പറയും. അള്ളാഹുവിന്റെ മുമ്പിൽ മറച്ചു വെക്കാൻ ഒരാൾക്കും കഴിയില്ല എന്ന ദൃഢനിശ്ചയമുണ്ടായിരുന്നു സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. നമ്മളും അത് പാഠം ഉൾക്കൊള്ളണം. തെറ്റുകൾ മറച്ചു വെക്കുന്ന സ്വഭാവം ഉണ്ടാവാൻ പാടില്ല. ഉമറിന്റെ ഒരു മാതൃകയാണ്. ഒരുപക്ഷെ അതുണ്ടാകുന്നത് അല്ലെങ്കിൽ അത് ചെയ്തിരിക്കുന്നത് നമ്മുടെ മകനാകാം, നമ്മുടെ മകളാകാം, നമ്മുടെ അയൽവാസിയാകാം, നമ്മുടെ പാർട്ടിക്കാരനാകാം, നമ്മുടെ സഹപ്രവർത്തകനാകാം. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഭരണാധികാരം ഏറ്റെടുത്ത ഉടനെ തന്റെ ഏറ്റവും പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളോട് ഒരു പ്രഭാഷണം നിർവഹിച്ചു. എല്ലാവരും ഒരുമിച്ച് കൂടി അവരോട് പറഞ്ഞു, എന്റെ കുടുംബാംഗങ്ങളെ, ഭാര്യയുണ്ട്, മക്കളുണ്ട്, അവരോട് പറഞ്ഞു, ഞാൻ ഇന്ന കാര്യം ചെയ്യരുത്, ഇന്ന കാര്യം ചെയ്യരുത് എന്ന് ജനങ്ങളോട് ഉപദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ജനങ്ങൾ ഇനി നോക്കുന്നത് നിങ്ങളെ ആയിരിക്കും. കമാ യംറു ത്വൈറു ഇലല് ലഹ്മി, ഒരു പക്ഷി ഇറച്ചിയിലേക്ക് നോക്കുന്നത് പോലെ നിങ്ങളെ ആയിരിക്കും നോക്കുക അവർ.
നിങ്ങളെങ്ങാനും ഞാൻ വിരോധിച്ചത് ചെയ്യുന്നുണ്ട് എങ്കിൽ പിന്നെ അവർക്കത് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അതുകൊണ്ട് എന്റെ കുടുംബാംഗങ്ങളെ, നിങ്ങളോട് ഞാൻ പറയുന്നത്, ജനങ്ങളോട് പൊതുവായി ഞാൻ ഉപേക്ഷിച്ചിരിക്കുന്ന, ഞാൻ നിരോധിച്ചിരിക്കുന്ന എന്തെങ്കിലും ഒരു നിയമം നിങ്ങൾ ചെയ്താൽ, നിങ്ങൾ നിയമലംഘനം നടത്തിയാൽ, ഇല്ല ലാഅഫ്തു ലഹുൽ അദാബ്, മറ്റുള്ള ഒരാൾക്ക് കൊടുക്കുന്ന ശിക്ഷയുടെ ഇരട്ടി ഞാൻ കൊടുക്കും. അതുകൊണ്ടത് സഹിക്കാൻ കഴിയുന്ന ആളുണ്ടെങ്കിൽ അയാളത് ചെയ്യട്ടെ. വമൻ ഷാ ഫൽയതഅഖർ, അതല്ലാതെ സഹിക്കാൻ കഴിയില്ലെങ്കിൽ അവൻ പിന്തിരിഞ്ഞു പോകട്ടെ എന്ന് ലോകത്തിന്റെ മാതൃക സയ്യിദുന ഉമറു ബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. നമ്മൾ ചിന്തിക്കണ്ടേ മുഅ്മിനെ? കാരണം എന്താ, ഇന്ന് അല്ലേ നമ്മളിങ്ങനെ പത്രത്തിലൊക്കെ കാണുമ്പോ, ഇപ്പോ ഇവിടെ തന്നെ എന്തോ കേസിൽ, ഞാനിപ്പോ അതിനെ പറ്റി പറയുന്നില്ല, ആളുകളായിട്ട് ചമയാ, ഞാൻ ആളുടെ അടുത്ത ആളാണ്, അതെന്നെ വലിയ കാര്യം, മകനാണ് മകളാണ് അല്ലേ, അവരൊക്കെ ഭരിക്കുന്നവരും അവരുടെ കുടുംബാംഗങ്ങളും ഈ മാതൃക സ്വീകരിച്ചിരുന്നെങ്കിലോ? ഉമർ റളിയല്ലാഹു അൻഹു തന്റെ വീട്ടിലേക്ക് ചെന്നപ്പോൾ തന്റെ മകനായ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കലിങ്ങനെ ഇറച്ചി കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. ചീത്ത പറഞ്ഞു, അല്ല അബ്ദുല്ലാ, നീ അമീറുൽ മുഅ്മിനീന്റെ മകനാണല്ലേ, എങ്ങനെയാണടാ നിനക്ക് ഇറച്ചി കഴിക്കാൻ കഴിയുന്നത്? ജനങ്ങൾക്ക് ഇവിടെ വിശപ്പുണ്ടായിരിക്കെ, നീ അമീറുൽ മുഅ്മിനീന്റെ മകനായിരിക്കെ, എങ്ങനെയാണ് ഇറച്ചി കഴിക്കാൻ നിനക്ക് സാധ്യമാകുന്നതെന്ന് തന്റെ മകനോട് ചോദിച്ച ഒരു ഭരണാധികാരി ഉണ്ടെങ്കിൽ സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അല്ലേ, ഇതിനല്ലേ നീതി എന്ന് പറയാം. അവിടെ അടുപ്പക്കാർക്ക് സ്ഥാനമില്ല, അവിടെ ബന്ധുക്കൾക്ക് സ്ഥാനമില്ല, അവിടെ ബന്ധുവായി ചമയാൻ ഒരാൾക്കും പറ്റൂല്ല. അവിടെ തന്റെ ആളാണെന്ന് പറഞ്ഞ് ശിക്ഷയുടെ കാഠിന്യം കുറയുകയല്ല, ആളായി പോയി എന്നതിന്റെ പേരിൽ ശിക്ഷയുടെ കാഠിന്യം കൂട്ടുന്ന സ്വഭാവമാണ് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ ഉണ്ടായിരുന്നത്. അതെന്തുകൊണ്ടാണെന്നറിയോ? അല്ലാഹുവിന്റെ ഒരു വാക്കാ, വലാ തകുല്ലിൽ ഖാഇനി വഞ്ചിക്കുന്ന ആളുകൾക്ക് വാദിക്കുന്ന ആളാകരുത് നബിയെ. അങ്ങ് റസൂലുള്ളാഹി ഇതിന്റെ അടിസ്ഥാനത്തിലാ പറഞ്ഞത്, ലൗ സറഖത്ത് ബിനതി ഫാത്തിമ, എന്റെ മകളായ ഫാത്തിമ തന്നെ കട്ടാൽ ഞാൻ അവളുടെ കൈകൾ മുറിച്ചു മാറ്റുമെന്ന് സയ്യിദുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ വിഷയത്തിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരുന്നില്ല, നമ്മൾ ചിന്തിക്കണം. അപ്പൊ നമുക്കൊക്കെ ഇപ്പൊ എവിടെ അതിന് ചാൻസ് എന്ന് ചിന്തിക്കാം അല്ലേ? എവിടെ ഞാൻ ഭരിക്കണമൊന്നുമില്ലല്ലോ, ഞാൻ മെമ്പർ പോലും അല്ല, ഞാൻ ഒരു സാധാരണക്കാരൻ എന്ന് പറഞ്ഞാൽ, സാധാരണക്കാരനായ ഒരാൾക്കും അവന്റെ ചെറിയ ഏതാനും താവട്ടത്തിലുള്ള ആ ജീവിതത്തിൽ ഒരുപാട് മേഖലകൾ ഇത്തരം കാര്യങ്ങൾ പുലർത്തുവാനുണ്ടാകും. ഉറപ്പാണതിൽ അയാൾ ഭരണാധികാരി ഒന്നും ആവണമെന്നില്ല, ചിലപ്പോ മകനെതിരായി സംസാരിക്കേണ്ടി വരും അല്ലേ, ചിലപ്പോ മകൾക്കെതിരാകേണ്ടി വരും, ചിലപ്പോ അയൽവാസിയുടെ അനീതിയെ ചോദ്യം ചെയ്യേണ്ടി വരും, ചിലപ്പോ അവനിൽ നിന്ന് ലഭ്യമാകുന്ന എന്തെങ്കിലും ആനുകൂല്യങ്ങളോ സഹായങ്ങളോ സ്വീകരിക്കുകയോ അതല്ലെങ്കിൽ നിരാകരിക്കുകയോ ചെയ്യേണ്ട സാഹചര്യങ്ങൾ വരും. ഒരു വലിയ ഭരണാധികാരിയായാലേ അയാൾക്ക് നീതി പുലർത്തേണ്ട സാഹചര്യം ഉണ്ടാകൂ എന്നൊന്നുമില്ല. മകന്റെ പാർശ്വം നിന്ന്, മകന്റെ കൂടെ നിന്ന് മറ്റുള്ളവർക്കെതിരാകുമ്പോ, മകളുടെ കുഭാഗം നിന്ന് മറ്റുള്ളവർക്കെതിരായി ആക്ഷേപം പറയുമ്പോ, എന്റെ മകനത് ചെയ്യില്ല, എന്റെ മകളത് ചെയ്യില്ല എന്ന് പറയുമ്പോൾ അല്ലേ, ഇപ്പൊ നമ്മൾ ഈ കേരളത്തിലൊക്കെ ഈ ബന്ധു നിയമന വിവാദവും മറ്റും ഒക്കെ ഉണ്ടായപ്പോൾ നമ്മളതിനെ ആക്ഷേപിക്കണ്ട, അതൊക്കെ എന്തോ ആയിക്കോട്ടെ, അത്രേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ അവരൊക്കെ ഉമറുൽ ഫാറൂഖിന്റെ രീതി സ്വീകരിച്ചിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിച്ചാൽ അത് തെറ്റാവൂ അല്ലേ?
അത് തെറ്റാവില്ല. ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹു തന്റെ വീട്ടിലേക്ക് തന്റെ വന്നപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകന്റെ തലമുടിയിൽ ഇങ്ങനെ എണ്ണ പുരണ്ടതായി കണ്ടു. തലമുടി ഇങ്ങനെ എണ്ണയൊക്കെ ഇട്ട് ചെറുപ്പക്കാരെ പോലെ ജെല്ലൊക്കെ തേച്ചിട്ട് ഇങ്ങനെ വലിയ സ്പൈക്കി ആക്കി നിർത്തൊന്നുമല്ല, സാധാരണ തലയിലൊന്നും ഇങ്ങനെ എണ്ണ ഇട്ടിട്ടുണ്ട്. ചോദിച്ചു, ആഹാ എവിടുന്ന നിനക്ക് എണ്ണ തേക്കാൻ കിട്ടിയത്? ഞാൻ എണ്ണ വാങ്ങി തന്നിട്ടില്ലല്ലോ. അപ്പൊ എന്താ സംഭവം? ഡമസ്കസിൽ നിന്നുള്ള സൈതൂൻ ഒലീവെണ്ണ പലസ്താന നഗരിയായ മദീനയിലേക്ക് വന്നതാണ്. അതിങ്ങനെ ഓരോരുത്തർക്കും വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് വിതരണം ചെയ്യുമ്പോ അതിന്റെ പാക്കറ്റുകൾ പൊട്ടിക്കുവാനും അതിന്റെ ഒരു ഉദ്യോഗം വഹിക്കുവാനും അവസരം കിട്ടിയത് ഉമറിന്റെ മകനായിരുന്നു. ഉമറിന്റെ മകൻ അത് ചെയ്തു. അത് സൗജന്യമായിട്ട് അത് വിതരണം ചെയ്യുന്ന ആ പ്രക്രിയയിൽ ഏറ്റെടുത്തു. അത് കഴിഞ്ഞപ്പോ തന്റെ കൈവശമുണ്ടായിരുന്ന ആ എണ്ണ തനിക്ക് വേണ്ടി ഉപയോഗിച്ചു. തന്റെ തലമുടിയിൽ അത് പുരട്ടി. പറഞ്ഞു, വാപ്പ അങ്ങനെയാണ് സംഭവം. ദേഷ്യപ്പെട്ടു, നീ അമീറുൽ മുഅ്മിനീന്റെ മകനായതുകൊണ്ടല്ലേ നിനക്കത് പിടിക്കാനും ആ എണ്ണ നിന്റെ ആവശ്യത്തിന് വേണ്ടി തലയിലിടാനും കഴിഞ്ഞത്? തെറ്റല്ലേ? അതുകൊണ്ട് ഒന്നുകിൽ അതിന്റെ പണം നീ ബൈത്തുൽ മാലിൽ അടക്കുക. പണം എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് പൈസ അല്ല, അതിനൊരു ഫൈൻ നീ അടക്കുക. അതല്ലെങ്കിലോ അതിന്റെ ശിക്ഷയായി നിന്റെ തലമുടി നീ മുണ്ഡനം ചെയ്യുകയും ചെയ്യാന്ന് പറഞ്ഞു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. സ്നേഹമുള്ളവരെ, നമ്മൾ നമ്മുടെ സ്വാധീനങ്ങൾ ഉപയോഗിച്ച് അനർഹമായത് മറ്റുള്ളവരിൽ നിന്ന് വാങ്ങുമ്പോൾ മറ്റുള്ളവരുടെ അല്ലെങ്കിൽ ഭരണാധികാരികളുടെ വേണ്ടപ്പെട്ടവരായി എന്നതിന്റെ പേരിൽ മറ്റുള്ളവർക്ക് ലഭ്യമാകേണ്ട അവകാശങ്ങൾ നമുക്ക് കിട്ടുമ്പോൾ അതൊക്കെ അല്ലാഹു തആല ഒരിക്കലും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണെന്ന് ഗൗരവത്തോടെ നമ്മൾ മനസ്സിലാക്കുന്നത് വളരെ നന്നായിരിക്കും. ഉമർ റളിയല്ലാഹുവിന്റെ ഭരണത്തിൽ എല്ലാവരും തുല്യരാണ്. ഭരണാധികാരിയും തുല്യരാണ്, ഭരണീയരും തുല്യരാണ്, എല്ലാവരും തുല്യരാണ്. ജബലത്തുബിനുൽ ഐഹം എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അയാൾ ഷാം അഥവാ ഇന്നത്തെ ഫലസ്തീനിന്റെ ഭാഗത്തുള്ള ഗസ്സാൻ ഗോത്രത്തിലെ വലിയ ഒരു രാജാവും പ്രമാണിയുമായിരുന്നു. അയാൾ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ വന്നു. മുസ്ലിമായിട്ട് ഹജ്ജ് കാലമാണ്. ഖലീഫയോടുകൂടെ ഹജ്ജിന് പോയി അയാൾ. അങ്ങനെ ഹജ്ജിന് പോയി, ഇങ്ങനെ കഅബ ഇങ്ങനെ അയാൾ ഇങ്ങനെ തവാഫ് ചെയ്യാണ്. അപ്പൊ വലിയ രാജാവാണല്ലോ, അയാളുടെ ആ ഒരു മേൽമുണ്ടി ഇങ്ങനെ താഴ്ന്നു വന്ന് അതിങ്ങനെ വലിച്ചുകൊണ്ടാണ് അയാൾ ഇങ്ങനെ തവാഫ് ചെയ്യുന്നത്. ആ സമയത്തൊരു പാവപ്പെട്ട മനുഷ്യൻ, ഇയാളുടെ പിന്നാലെ തവാഫ് ചെയ്തിരുന്ന ഒരു പാവപ്പെട്ട മനുഷ്യൻ ഈ രാജാവിന്റെ മേൽമുണ്ടിന്റെ മുകളിൽ ചവിട്ടി. ചവിട്ടിയപ്പോൾ രാജാവ് തിരിഞ്ഞു നിൽക്കുകയും ഈ പാവപ്പെട്ട മനുഷ്യനെ ശക്തമായിട്ടൊരടി കൊടുക്കുകയും ചെയ്തു. ആഹാ, എന്റെ മുണ്ടിൽ ചവിട്ട്, ഞാൻ രാജാവല്ലേ, നിനക്ക് കുറച്ച് വിട്ടുനിന്നുകൂടെ എന്നുള്ള അർത്ഥത്തിൽ ചവിട്ടി. ഇയാൾ ചെന്ന് ഉമർ തങ്ങളോട് പരാതി പറഞ്ഞു, ഖലീഫ എന്നെ ഇയാൾ അടിച്ചു. നോക്കുമ്പോൾ ആരാണ്? വലിയ രാജാവായ ജബലയാണ്. അയാളെ വിളിച്ചു, അല്ല നിങ്ങളെ കുറിച്ച് ഇങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടുണ്ടല്ലോ, നിങ്ങൾ ഇന്ന മനുഷ്യനെ അടിച്ചോ? അയാള് പറഞ്ഞു, അതെ അടിച്ചല്ലോ. അയാൾ ഇന്നഹു വത്വ ഇസാരി അയാൾ എന്റെ മുണ്ടിൽ ചവിട്ടിയിട്ടുണ്ട്. വലൗലാ ഹുർമത്തുൽ ബൈതി, ഈ കഅബയുടെ പവിത്രതയില്ലായിരുന്നുവെങ്കിൽ ലറബ്തു ഉനുഖഹു, അയാളുടെ പിരടി ഞാൻ വെട്ടിക്കളയുമായിരുന്നു. ഉമർ പറഞ്ഞു, ജബല പറഞ്ഞിട്ട് കാര്യമില്ല, ഈ മനുഷ്യൻ നിങ്ങളോട് പ്രതികാര നടപടി സ്വീകരിക്കണം. എന്നോടോ? അയാൾ എന്നോട് പ്രതികാര നടപടി സ്വീകരിക്കുകയോ? ഞാൻ വലിയ ഒരു രാജാവല്ലേ? ഉമർ തങ്ങളതിന് പറഞ്ഞ മറുപടി, ഇന്നൽ ഇസ്ലാമ ഖദ് സാവാ ബൈനക വ ബൈനഹു,
ഉമറേ ജബല, ഇസ്ലാം അവന്റെയും നിന്റെയും ഇടയിൽ എല്ലാം സമമാക്കിയിരിക്കുകയാണ്. ഇസ്ലാമിൽ രാജാവും ആ പ്രജയും സമമാണ്, വ്യത്യാസമില്ല. എന്നിട്ട് പറഞ്ഞു, ഒന്നുകിൽ അയാൾ പൊരുത്തപ്പെടണം, അതല്ലെങ്കിൽ അയാളുടെ അടി തിരിച്ച് നിങ്ങൾ വേടിക്കന്നെ വേണം. അങ്ങനെ ഇയാള് പേടിച്ചു പോയി, കാരണം മാർഗല്ലല്ലോ. അവസാനം പറഞ്ഞു, എത്ര പണം ഞാൻ തരാം? 1000. ഇയാള് പറഞ്ഞു, പറ്റൂല, 10,000. ഈ മനുഷ്യൻ അള്ളാഹുവിന്റെ നിയമം നടപ്പാക്കുന്ന വിഷയത്തിൽ പണത്തിന്റെ മുമ്പിൽ അടിയറവ് പറയുന്ന ആളായിരുന്നില്ല. അതുകൊണ്ട് ജബലക്ക് നേരെ നടപടി സ്വീകരിക്കാൻ ഈ മനുഷ്യൻ തീരുമാനിച്ചു. തീരുമാനിച്ചു എന്ന് മാത്രല്ല, ജബലയെ അടിക്കാൻ ഒരുങ്ങിയപ്പോ ജബല പറഞ്ഞു, ശരി, ഞാൻ ഈ നടപടി നാളെ ഏറ്റുവാങ്ങാം, ഇന്ന് തൽക്കാലം എന്നെ വിടണം. ആയിക്കോട്ടെ, എന്നാ നാളെ സ്വീകരിക്കാം. ആ തക്കത്തിൽ ജബല തന്റെ നാട്ടിലേക്ക് പോവുകയും മുർത്തദ്ദാവുകയും ചെയ്തു എന്നാണ് നമുക്ക് ചരിത്രത്തിൽ വായിക്കുവാൻ കഴിയുന്നത്. സ്വജന പക്ഷപാതം അല്ലേ? എന്റെ ആളാണ്, എന്റെ ജനമാണ്, എന്റെ വേണ്ടപ്പെട്ടയാളാണ്, ഇങ്ങനെ ഒരു സമ്പ്രദായത്തെ ഒരിക്കലും അനുവദിച്ചിരുന്നില്ല. അങ്ങനെ അനുവദിക്കുന്നവർ, അങ്ങനെ ചെയ്യുന്നവർ എന്താ ചെയ്യുന്നതെന്നറിയോ? അയാൾ ജനങ്ങളുടെ അവകാശങ്ങൾ ഹനിക്കുകയാണ്. നമ്മളൊക്കെ പല രംഗത്തും പ്രവർത്തിക്കുന്നവരായിരിക്കും. ഒരു ഉദ്യോഗം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു അധികാരമാണ്. ഒരു ഉദ്യോഗം ഏത് രംഗത്താണെങ്കിലും, ഏത് ഓഫീസിലാണെങ്കിലും, അത് പ്രൈവറ്റ് ഓഫീസാവട്ടെ, അതല്ലെങ്കിൽ ഏത് രംഗത്തുള്ള ഓഫീസാവട്ടെ, ഉദാഹരണമായിട്ട് റെയിൽവേ സ്റ്റേഷൻ, അവിടെ ജോലി ചെയ്യുന്ന ഒരാൾ, അവിടെ ടിക്കറ്റ് കൊടുക്കുന്ന ഒരാൾ, അവിടെ സ്റ്റേഷൻ മാസ്റ്റർ ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരാൾ, അയാൾ ഒരു അധികാരിയാണ് അല്ലേ? അയാൾ അവിടെ പക്ഷപാതിത്വപരമായി പെരുമാറാൻ പാടില്ല. തുല്യനാവണം. ആലുവ റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടായിരുന്ന ഒരാളുണ്ടായിരുന്നു, അയാൾക്ക് അവിടെ എല്ലാ സ്വാധീനവും ഉണ്ട്, അയാൾ അടുത്ത് ഉന്നതനായ ഒരു ഉദ്യോഗസ്ഥനാണ്. ടിക്കറ്റ് എടുക്കാൻ ഒരിക്കൽ ചെന്നപ്പോ അയാളുണ്ട് ലൈനിൽ നിന്ന് ടിക്കറ്റ് എടുക്കുന്നു. അപ്പൊ എന്താ സംഗതി? ഇയാളെ വിളിച്ച് പറഞ്ഞിരിക്കുകയാണ് വേറൊരാൾ ടിക്കറ്റ് എടുക്കാൻ. ഇയാൾക്ക് വേണമെങ്കിൽ ഉള്ളിൽ പോയിട്ട് എടുത്താൽ എടുക്കണമെന്നില്ല, ഒരാളെ വിളിച്ച് പറഞ്ഞാ മതി, എന്താ ടിക്കറ്റ് ഇന്നത്ര ഇന്ന സ്ഥലത്തേക്കുള്ള ടിക്കറ്റ് വേണം. നോക്കുമ്പോൾ അയാൾ സ്വയം ടിക്കറ്റ് എടുക്ക, അയാൾക്ക് വേണ്ടിയല്ലാത്ത മറ്റേയാൾക്ക് ടിക്കറ്റ് എടുക്കുമ്പോ ഇയാൾ മറ്റുള്ളവരെ പോലെ ലൈനിൽ നിന്ന് ടിക്കറ്റ് എടുക്കുകയാണ്. ഇതാണ് ഇന്നുണ്ട് മാതൃക. സ്വജനപക്ഷപാതം ചെയ്യുമ്പോൾ അവനവന്റെ കാര്യത്തിന് വേണ്ടി, അവനവന്റെ ആളുകൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാകുമ്പോ അവിടെ ഒരു പക്ഷേ മറ്റുള്ളവരുടെ അവകാശം ധ്വംസിക്കുന്ന സ്വഭാവമാകും. കള്ളസാക്ഷി പറയുന്ന ആൾക്കാരുണ്ടാവും ഇല്ലേ? കള്ളസാക്ഷി പറയാം. ചിലപ്പോ കോടതിയിലായിരിക്കും സാക്ഷി പറയുന്നത് കള്ളസാക്ഷി, അതല്ലെങ്കിൽ എന്തെങ്കിലും പരിഹാര വിഷയത്തിലായിരിക്കും. അത് ഇന്ന ആൾ എടുക്കുന്നത് ഞാൻ കണ്ടു, അല്ലെങ്കിൽ ഇന്ന ആൾ തല്ലുന്നത് ഞാൻ കണ്ടു, ഇന്ന ആൾക്ക് തല്ല് കിട്ടുന്നത് ഞാൻ കണ്ടു. അവിടെ എന്താ ഉണ്ടാകുന്നത്? മറ്റൊരാൾക്ക് കിട്ടേണ്ട അവകാശം നിന്റെ ഈ നുണ കൊണ്ട് ഇല്ലാതെയായാൽ എന്താ ഉണ്ടാവുക? ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അല്ലാഹു ആ മനുഷ്യന് സ്വർഗം നിഷിദ്ധമാക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഉറക്ക സ്വലാത്ത് ചൊല്ലൂ മുഹമ്മദ് മുസ്തഫ. അയ്യോ, അത്രയൊക്കെ ഉണ്ടാവൂ നബിയേ. വഇൻകാന ഷൈഅൻ യസീറ, അതൊരു ചെറിയ സാധനമാണെങ്കിലോ? ചെറിയൊരു സാധനത്തിന് വേണ്ടിയിട്ടാണ് ഇവന് വേണ്ടിയിട്ട് സത്യം പറഞ്ഞത്. അങ്ങനെ ഉണ്ടാവുമല്ലോ. റസൂലുള്ള പറഞ്ഞു, വഇൻ ഖലീബം മിൻ അറാഖ്, അതൊരറാഖിന്റെ കഷ്ണമാണെങ്കിലും, അതൊരറാഖിന്റെ കഷ്ണമാണെങ്കിലും ചിന്തിക്കണം നമ്മൾ. അള്ളാഹുവിന്റെ ഹബീബിന്റെ ഈ പിൻഗാമി, ഈ അനുയായി ഉണ്ടല്ലോ, യൂഫ്രട്ടീസ് നദിയുടെ തീരത്ത് ഒരാട്ടിൻകുട്ടി പട്ടിണി കിടന്നാൽ ഞാൻ അള്ളാഹുവിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരുമെന്ന് സമൂഹത്തോട് സംസാരിച്ച് സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താം റളിയല്ലാഹു അൻഹു ചിന്തിക്കണം അല്ലേ? ആ ഭരണാധികാരി എത്ര വലിയ വിശുദ്ധമായ മാതൃകയായിരുന്നു.